സ്പീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലീഡ്സ് യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള എലാൻ റോഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2-0 എന്നുള്ള സ്കോർ ലൈനാണ് ലീഡ്സ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല രണ്ടാം സ്ഥാനത്തേക്ക് ടേബിളിൽ ലീപ് ഫ്രോഗ് ചെയ്തിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ശരിയാണ്, യുണൈറ്റഡിന് സിറ്റിയേക്കാൾ 2 മത്സരങ്ങൾ കൂടുതൽ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ട്. നിലവിൽ 23 മത്സരങ്ങൾ കളിച്ചപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 46 പോയിന്റ്സ് ആണുള്ളത്. സിറ്റി 21 മത്സരങ്ങളിൽ നിന്ന് 45 പോയിന്റ്സ് ആണുള്ളത്. ഇനി സിറ്റിയുടെ മത്സരമാണ് അടുത്തത്. ഈ റിവ്യൂ കഴിഞ്ഞാൽ ഉടനെ ആ മത്സരം കാണേണ്ടതായിട്ട്, വില്ലക്കെതിരെയുള്ള മത്സരമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആസനലാണ്. ആസനൽ ഇന്നലത്തെ മത്സരം ബ്രെൻഫോർഡിനെതിരെ സമനിലയിൽ പിരിഞ്ഞത് നമുക്കറിയാം. അവർക്ക് 21 മത്സരങ്ങളിൽ നിന്ന് 51 പോയിന്റ്സ് ആണുള്ളത്. ടേബിളിന്റെ ആ ഒരു തലപ്പത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2-0 വിജയിച്ചത്, ഗോൾ സ്കോറേഴ്സ് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈസിയാണ്, കാരണം യുണൈറ്റഡിന്റെ മത്സരങ്ങൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഗസ് ചെയ്യാൻ പറ്റും. അതെ, മാർക്കസ് റാഷ്ഫോർഡ് തന്നെയാണ് ഒരു ഗോൾ യുണൈറ്റഡിന് വേണ്ടി അടിച്ചിരിക്കുന്ന ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തത്. ഒരു 5 മിനിറ്റ് കൊണ്ടാണ് സെക്കൻഡ് ഹാഫിൽ മത്സരം കംപ്ലീറ്റ്ലി മാറി മറിയുന്നത്. അതിൽ ലൂക്ഷോയുടെ വേൾഡ് ക്ലാസ് ക്രോസ് ഉണ്ട്, ഒപ്പം റാഷ്ഫോർഡിന്റെ മനോഹരമായിട്ടുള്ള ഹെഡറാണ്. അപ്പോൾ ഈ റാഷ്ഫോർഡിന്റെ ഫോം എങ്ങനത്തെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ചാൻസുകൾ കിട്ടിയാൽ പോലും അതിൽ നിന്നൊന്ന് കൺവേർട്ട് ചെയ്യുന്ന തരത്തിലാണ് റാഷ്ഫോർഡിന്റെ ഫോം. ആ ഒരു രീതിയിലാണ്, ഇന്നെവിറ്റബിൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്കോർ ഷീറ്റിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടാകും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് കപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ യൂറോപ്പിലെ ബിഗ് ലീഗുകൾ നോക്കിക്കഴിഞ്ഞാൽ റാഷ്ഫോർഡ് മാത്രമാണ് അടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വേൾഡ് കപ്പിന് ശേഷം അടിച്ചിരിക്കുന്നത് റാഷ്ഫോർഡാണ്. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഫോം. മാത്രമല്ല, റാഷ്ഫോർഡിന്റെ തന്നെ ഏറ്റവും കരിയറിലെ ബെസ്റ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് 22 ഗോളുകളാണ് ഓൾ കോമ്പറ്റീഷൻസിൽ. ഈ സീസണിൽ ഓൾറെഡി 21 ഗോളുകൾ അടിച്ചു കഴിഞ്ഞു റാഷ്ഫോർഡ്. ഇനിയും ഇഷ്ടം പോലെ മത്സരങ്ങൾ യുണൈറ്റഡിന് വേണ്ടി ഈ ഒരു സീസണിൽ കളിക്കാനുള്ളതാണ്. അപ്പോൾ എത്ര ഗോളുകൾ അദ്ദേഹം അടിച്ചു കൂട്ടുമെന്നുള്ളതിന് യാതൊരു കൈയും കണക്കില്ല. ബ്രില്യൻ്റ് ആയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോം ഓഫ് ഹിസ് ലൈഫ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു മോൺസ്റ്ററിനെയാണ് എറിക് ടെൻ ഹാഗ് വീണ്ടും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഈ ഒരു മത്സരം ലീഡ്സ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മാൻ യുണൈറ്റഡുമായിട്ട് ഓൾഡ് ട്രാഫോർഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. 2 ഗോളുകളുടെ ലീഡ് ഉണ്ടായിരുന്നു, എന്നിട്ട് അത് 2-2 മാറ്റാൻ യുണൈറ്റഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആ മത്സരത്തിലും യുണൈറ്റഡ് സ്ലഗ്ഗിഷ് ആയിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിലും സ്ലഗ്ഗിഷ് ആയിട്ട് തന്നെയാണ് യുണൈറ്റഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ലീഡ്സ് യുണൈറ്റഡിൻ്റെ പ്രസിംഗ് ഭീകരമായതെന്ന് മാത്രമല്ല, മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റിൽ തന്നെ മക്കെനിയുടെ, മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുള്ള മക്കെനിയുടെ ഒരു ടാക്കിൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും മലേഷ്യക്കെതിരെയായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അത് തന്നെ മത്സരത്തിന്റെ ഗതി എങ്ങനെയായിരിക്കും എന്നുള്ളത് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. അത് എറിക് ടെൻ ഹാഗ് ഫ്യൂറിയസ് ആയിരുന്നു ആ ഒരു മൊമെന്റിൽ. പക്ഷേ അത്തരത്തിൽ ഒരുപാട് സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഫൗളുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ടാക്കിളുകൾ ഉണ്ടായിരുന്നു. ലീഡ്സ് യുണൈറ്റഡ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ഫസ്റ്റ് ഹാഫിൽ മാത്രം 32 ടാക്കിളുകൾ ഉണ്ടായിരുന്നു. 32 ടാക്കിളുകൾ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ഒരു ഹാഫിൽ ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ പിറന്നിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഇത് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ ചേഞ്ചസുകൾ ബാക്ക് ലൈനിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹാരി മഗ്വയർ സ്റ്റാർട്ട് ചെയ്തൊരു മത്സരമാണ്, അതുപോലെ ഹാരി മഗ്വയറോടൊപ്പം ലൂക്ഷോവാണ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടായിരുന്നത്. ആ ഒരു LCB റോളിൽ വരാനും മാർട്ടിനസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഓർക്കണം. ഒപ്പം ലെഫ്റ്റ് ബാക്കായിട്ട് മലാസിയാണ് കളിച്ചിട്ടുണ്ടായത്. മാത്രമല്ല, അവരുടെ ഒരു ബിൽഡപ്പ് ഫേസിൽ എങ്ങനെയാണ് അവർ ബിൽഡപ്പിൽ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 at the back ആയിട്ടാണ് അവർ ബിൽഡപ്പ് ഫേസിൽ അവരുടെ പിന്നെ ഡിഫൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ മലാസിയ ഒരു മിഡ്ഫീൽഡറായിട്ട് ഇൻവേർട്ട് ചെയ്തിട്ട് ഈ സബിറ്റ്സറിനോടൊപ്പം ആ ഒരു മിഡ്ഫീൽഡിൽ നിന്നിട്ട് അങ്ങനെ ബിൽഡ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ പിന്നെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെയും വരാൻ്റെയും ഒന്നും ആ ഒരു ബോൾ പ്ലേയിങ് എബിലിറ്റി ബാക്കിയുള്ളവർക്ക് ഇല്ലാത്തത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലീഡ്സിൻ്റെ പ്രസ്സിനെ മറികടക്കാൻ യുണൈറ്റഡ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകയായിരുന്നു. പിന്നെ പല ലോങ് ബോളുകൾ അറ്റംപ്റ്റുകളൊക്കെ നടത്തി, പക്ഷേ വെഗോസ്റ്റിന് ആ ഒരു അതൊന്നും കാര്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വെഗോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ അത്ര കാര്യമായിട്ട് ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ റാഷ്ഫോർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലാണ്. റൈറ്റ് വിങ്ങിൽ സാഞ്ചുവാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നമ്പർ 10 റോളാണ് ബ്രൂണോ ഫെർണാണ്ടസ് കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ലീഡ്സ് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നല്ല എനർജിയും നല്ല ഇൻറ്റൻസിറ്റിയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും അവർക്ക് കാര്യമായിട്ട് ഡെഹയൊന്നും മത്സരത്തിൻ്റെ തുടക്കത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു. അതുപോലെ തന്നെ യുണൈറ്റഡിനും കാര്യമായിട്ട് മെലിയറിനൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മത്സരമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, യുണൈറ്റഡിന് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഈ വരാനും ലിസാൻഡോ മാർട്ടിനസ് ഇല്ല, ഒപ്പം കസമീറോയുടെ പ്രസൻസ് മിഡ്ഫീൽഡില്ല, എറിക്സിൻ്റെ പ്രസൻസ് മിഡ്ഫീൽഡില്ല. ഒപ്പം ഡെഹയ്ക്ക് നമുക്കറിയുന്നതാണ്, അദ്ദേഹത്തിന് ഈ ബിൽഡപ്പ് ഫേസിൽ കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഗോൾ കീപ്പറല്ല. പക്ഷേ അദ്ദേഹം മറ്റ് സേവുകൾ നടത്തുന്ന നമ്മൾ കണ്ടതാണ്. ഈ മത്സരത്തിലും അത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ അദ്ദേഹം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ മേജർ ആയിട്ടുള്ള 1-2 ഇൻസിഡൻസുകൾ പെട്ടെന്ന് ഓർത്തെടുക്കുമ്പോൾ, ഒന്ന് ഹാരി മഗ്വയറിൻ്റെ അടുത്ത് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. അദ്ദേഹം കാര്യമായിട്ട് മിസ്റ്റേക്കുകളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഒരു മിസ്റ്റേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകൾ ഉണ്ടാവാറുള്ളതെന്ന് ഓർക്കേണ്ടതില്ല. അപ്പോൾ അദ്ദേഹം ആ ഒരു മിസ്റ്റേക്കാണ് വരുത്തുന്നത്. പക്ഷേ അത് അദ്ദേഹം തന്നെ റിക്കവർ ചെയ്യുന്നതാണ്,
ഒരു ടാക്കിൾ എന്നിട്ട് ബോക്സിൽ നടത്തിയില്ല. ഹാരിസനാണെന്ന് തോന്നുന്നു, ഹാരിസൻ്റെ എടുത്ത ആ ബോൾ വീണ്ടും അദ്ദേഹം വിൻ ചെയ്യുകയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് അവിടെ തിരുത്തുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ അപ്പുറത്താണെങ്കിൽ വോബറിൻ്റെ ഒരു മിസ്റ്റേക്ക് ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്ന ആ ഒരു സാഹചര്യത്തിലാണ് വോബർ പ്ലേ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ബ്രൂണോ ഫെർണാണ്ടസ് പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് അദ്ദേഹം ആ ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോവുകയാണ്, വൺ ഓൺ വൺ വിത്ത് കീപ്പറാണ്. പക്ഷേ അദ്ദേഹം ഒരു ഒരു ടച്ച് അധികം എടുത്തതുകൊണ്ടായിരുന്നിരിക്കണം അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിക്കാതിരുന്നത്. കാരണം അത് ഗോൾ കീപ്പർക്ക് ആ ഒരു ആംഗിൾ മനസ്സിലായി, ആ ഒരു ടച്ച് കൂടി എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം അടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് അതിൽ നിന്നൊരു കോർണർ ലഭിച്ചത്, ആ കോർണർ എങ്ങനെയാണ് ഗോളാകാതിരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത് എയിലിങ്ങിൻ്റെ ദേഹത്ത് തട്ടി എങ്ങനെയൊക്കെയോ പുറത്തേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 0-0 എന്നുള്ള സ്കോർ ലൈനാണ്. ആ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമാണ് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് യുണൈറ്റഡിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ലീഡ്സ് യുണൈറ്റഡ് ബംബാർഡ് ചെയ്യുകയായിരുന്നു. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ മോശം സ്റ്റാർട്ടാണ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നത്. എന്താ പറയുക, ലീഡ്സ് യുണൈറ്റഡിൻ്റെ പ്രസ്സിങ്ങിനും ഇൻറ്റൻസിറ്റിക്കും മുമ്പിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സുകൾ ബാക്ക് ലൈനിൽ വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലൂക്ക് ഷോയെ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് പ്ലേ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ മക്കേനി പിക്ക് ചെയ്യുന്നു, എന്നിട്ട് അതൊരു ചാൻസിൽ കലാശിക്കുന്നു. അതുപോലെ തന്നെ മക്കേനിയുടെ ഒരു ഹെഡർ അറ്റംപ്റ്റ്, അത് തലയിൽ തട്ടിയില്ല, അത് ഷോൾഡറിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അത് പിന്നെ ഗോളാക്കി പറ്റുന്ന തരത്തിലുള്ള ഒരു സാധനമായിരുന്നു. കാരണം മക്വയറിൻ്റെ പുറകിലാണ് അദ്ദേഹം ചാടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പൺ ഹെഡർ അടിക്കേണ്ട ഒരു സാധനമാണ്, അദ്ദേഹം അത് മിസ്സാക്കുന്നത് കണ്ടു. പിന്നെ ഹാരിസിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അതും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. പിന്നെ ഈ പിന്നെ എങ്ങനെയാണ് ഈ ചാൻസുകൾ വരുന്നത് എന്ന് വെച്ചാൽ, ഈ മലേഷ്യയുടെ ആ ഒരു ഏരിയയിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസാണ്. മലേഷ്യ പിന്നെ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിട്ട് കളിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ ആ ഒരു ഏരിയയിലൂടെ ലീഡ്സ് യുണൈറ്റഡ് അറ്റാക്ക് ചെയ്യുകയാണ്. ഈ മലേഷ്യ ലീവ് ചെയ്തിട്ടുള്ള ഒരു സ്പേസിലൂടെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നു. പിന്നെ മാത്രമല്ല ഡെഹയുടെ ഒരു ടെറിബിൾ ക്ലിയറൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ടെറിബിൾ ക്ലിയറൻസ് നേരെ ലീഡ്സ് യുണൈറ്റഡിൻ്റെ പ്ലെയറിലേക്ക് കൊടുക്കുന്നു. പക്ഷേ അതും പിന്നെ ഗോളാക്കി മാറ്റാൻ ലീഡ്സ് യുണൈറ്റഡിന് സാധിക്കുന്നില്ല. അതുപോലെ എയിലിങ്ങിൻ്റെ ഒരു ഷോട്ട്, അതൊരു ഒരു ഫ്രീ കിക്കാണ്, ആ ഫ്രീ കിക്ക് ക്ലിയർ ചെയ്തിട്ട് നേരെ എഡ്ജ് ഓഫ് ദ ബോക്സിൽ എയിലിങ്ങിൻ്റെ അടുത്തേക്ക് വരുന്ന എയിലിങ്ങിൻ്റെ ഒരു ഷോട്ട്, അത് ഡിഫ്ലക്ട് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ എയിലിങ്ങിൻ്റെ ഒരു ഓവർ ഹെഡ് കിക്ക്, അങ്ങനെ പല ചാൻസുകളും ലീഡ്സ് യുണൈറ്റഡിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒരു ലീഡ്സ് യുണൈറ്റഡിൻ്റെ ബെസ്റ്റ് ഫേസ് ഓഫ് ദ ഗെയിം ആയിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. കോൺസ്റ്റൻ്റ് ആയിട്ട് അവർ അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, യുണൈറ്റഡ് മിസ്റ്റേക്സുകൾ വരുത്തുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിനിടയിൽ ഡാലോയുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, അത് പിന്നെ ബാറിൽ തട്ടി പോകുന്ന കണ്ടു, ബാറിനെ ഇങ്ങോട്ട് വിറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഷോട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ യുണൈറ്റഡിന് ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും ഒരു പാറ്റേൺ ഓഫ് പ്ലേയിൽ അവർക്ക് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലീഡ്സ് അത്ര നല്ല രീതിയിലാണ് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നത് ഓൾ ഓവർ ദ പിച്ച്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എറിക് ടെൻ ഹാഗ് മാറ്റങ്ങൾ കൊണ്ടുവന്നെന്നുള്ളത് നമുക്ക് നോക്കേണ്ടതാണ്. കാരണം അത് മത്സരത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പേഴ്സണൽ ചേഞ്ചസുകൾ നടത്തി, അതോടൊപ്പം സിസ്റ്റം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാഷ്ഫോർഡിനെ നേരെ സെൻറ്റർ ഫോർവേഡാക്കി മാറ്റുകയാണ്, എന്നിട്ട് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്ക് ഗർണാച്ചോയെ കൊണ്ടുവരാണ്. ഗർണാച്ചോയെ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം ഓൾറെഡി ഈ ലീഡ്സ് യുണൈറ്റഡിൻ്റെ ഫുൾ ബാക്കുകൾ കുറച്ച് ടയേർഡ് ആയിട്ടുണ്ട്. പിന്നെ കാരണം ഹൈ ഇൻറ്റൻസിറ്റി ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിനെ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് മാറ്റുന്നു, റൈറ്റ് വിങ്ങിലേക്ക്. എന്നിട്ട് ഈ വെഗോസ്റ്റിനെ മാറ്റിയിട്ടില്ല, സാൻചോയെ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ വെഗോസ്റ്റിനെ അവിടെ തന്നെ നിർത്തിയിട്ട് വെഗോസ്റ്റിനൊരു ഒരു ടെന്നാക്കി കളിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ റാഷ്ഫോർഡിൻ്റെ പുറകിലായിട്ട് വെഗോസ്റ്റ് കളിക്കുന്നു. വെഗോസ്റ്റ് അതുവരെ പിന്നെ അത്ര വലിയ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ റാഷ്ഫോർഡ് സെൻട്രൽ ഏരിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ലീഡ്സിനെതിരെയുള്ള മത്സരത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ്. അങ്ങനെ ലീഡ്സ് യുണൈറ്റഡ് പിന്നെ ചാൻസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ 80th മിനിറ്റിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ബ്രില്യൻറ്റ് ഗോള് പിറക്കുന്നത്. അത് സബിറ്റ്സറിൻ്റെ ഒരു ഡയഗണൽ, സബിറ്റ്സർ പിന്നെ ലൂക്ക് ഷോക്ക് നേരെയാണ് ആ ഡയഗണൽ കൊടുത്തിട്ടുള്ളത്. അത് നല്ലൊരു ഡയഗണലാണ്, അവിടെ ലൂക്ക് ഷോ സ്പേസിൽ നിൽക്കുകയാണ്. ലൂക്ക് ഷോയുടെ ഫസ്റ്റ് ടച്ച് അബ്സല്യൂട്ട് ഗോൾഡാണ്. ആ ഫസ്റ്റ് ടച്ച് അവിടെ ഇല്ലെങ്കിൽ ചിലപ്പോൾ സമവിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ബോൾ പിഞ്ച് ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ലൂക്ക് ഷോ ഫസ്റ്റ് ടച്ചിൽ നല്ല രീതിയിൽ അത് കൺട്രോൾ ചെയ്യുന്നു, എന്നിട്ട് ഒരു വേൾഡ് ക്ലാസ് ക്രോസാണ് ബോക്സിലേക്ക് കൊടുത്തിട്ടുള്ളത്. ബ്രില്യൻറ്റ് സാധനം. അവിടെ റാഷ്ഫോർഡ് നല്ല രീതിയിൽ ഹെഡ് ചെയ്യാണ്. മാത്രമല്ല റാഷ്ഫോർഡ് അവിടെ ഹെഡ് ചെയ്യുമ്പോൾ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 1:2 സിറ്റുവേഷൻ അവിടെ വന്നിട്ടുണ്ട് ആ ഒരു ബോക്സിൽ. കാരണം വെഗോസ്റ്റും ആ ബോക്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വെഗോസ്റ്റും ഈ റാഷ്ഫോർഡും ഉണ്ട്. അപ്പോൾ ഡിഫൻഡർ സംശയം കൺഫ്യൂഷനായി. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാക്കാൻ സാധിച്ചത് ഈ രണ്ട് പേരും സെൻട്രലായിട്ട് കളിക്കാൻ ഇടയായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് എറിക് ടെൻ ഹാഗിൻ്റെ ഒരു ക്ലെവറായിട്ടുള്ള ഡിസിഷനിലൂടെ സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഹെഡർ ഗോളിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡ് നേടിക്കൊടുക്കുകയാണ് പിന്നെ റാഷ്ഫോർഡ്. അവിടെ ഒരു ഓഫ്സൈഡ് ചെക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ റാഷ്ഫോർഡ് വളരെ ക്ലോസ് ആണെങ്കിലും
അത് ഓഫ് സൈഡ് അല്ല ഓൺ സൈഡ് ആണെന്നുള്ളത് തന്നെയാണ് വി ആർ ചെക്ക് ചെയ്തിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ഹ്യൂജ് ഗോളാണത്. കാരണം ആ ഒരു നമ്മൾ മൊത്തത്തിൽ ഓവറോൾ ഗെയിമിൻ്റെ ആ ഒരു പാറ്റേൺ നോക്കുമ്പോൾ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ലീഡ്സ് യുണൈറ്റഡ് ഒരുപാട് ചാൻസുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ വലിയ ക്ലബ്ബുകൾക്കെതിരെ ഇത്ര ക്വാളിറ്റിയുള്ള ക്ലബ്ബുകൾക്കെതിരെ ചാൻസുകൾ ലഭിക്കുന്നത് എടുത്തില്ലെങ്കിൽ അവർ പണിഷ് ചെയ്യും. അത് തന്നെയാണ് സംഭവിച്ചത്, പണിഷ് ചെയ്തു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡ്സ് യുണൈറ്റഡിനെ. അപ്പോൾ അവിടുന്ന് പിന്നെ അധികം വൈകാതെ തന്നെ ഗർണാച്ചോയും കൂടി ഗോളടിക്കുകയാണ്. 5 മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഗർണാച്ചോയുടെ ഗോളിൽ നമ്മൾ വെഗോസ്റ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലും നമുക്ക് കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ബോൾ വിൻ ചെയ്യുന്നതിൽ സഹായിക്കുന്നുണ്ട്. വെഗോസ്റ്റും ഫ്രെഡും കൂടിയിട്ടാണ് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നത്. എന്നിട്ട് വെഗോസ്റ്റിൻ്റെ പാസ് ഗർണാച്ചോ കൊടുത്തത് നല്ലൊരു പാസ്സാണ്. എന്നിട്ട് ഗർണാച്ചോയുടെ ഫിനിഷും ബ്രില്ലിയൻ്റ് ആണ്, നല്ലൊരു സെലിബ്രേഷനും. എറിക് ടെൻ ഹാഗും നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലൊരു റിയാക്ഷനാണ് ആ ഒരു കിഡിൻ്റെ അടുത്ത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ കാര്യമായിട്ട് അദ്ദേഹം പെർഫോം ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ഡെലിവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കിഡ്സിൻ്റെ അടുത്ത് നിന്ന് അവരുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ചില മത്സരങ്ങൾ ചിലപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ പിന്നെ ഔട്ട്പുട്ട് തരാൻ പറ്റിയത് വരില്ല. പക്ഷേ ഇതൊക്കെ ഈ ഡെവലപ്മെൻറ്റ് ഭാഗമാണ്. ഇത്തരത്തിൽ ചിലപ്പോൾ ഗ്രാഫ് ചില മത്സരത്തിൽ ഹൈ ആയിട്ട് പോകും, ചില മത്സരത്തിൽ ലോ ആയിട്ട് പോകും. പക്ഷേ ടാലൻ്റ് അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമല്ലേ. പിന്നെ എന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? ഈ ഡാലോയുടെ എഫേർട്ട് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതൊന്ന് ഡീപ്പായിട്ട് നോക്കുമ്പോൾ അതിൽ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. ആ ഒരു മൂവ് തുടങ്ങുന്നത് തന്നെ ലിസാൻഡ്രോ മാർട്ടിനസ് നല്ലൊരു ബോള് ബാക്കിൽ നിന്ന് കൊടുത്തുകൊണ്ടാണ്. അതൊന്നും നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കാണുന്നുണ്ടായിരുന്നില്ല എന്നാണ്, വളരെ ക്ലെവർ ആയിട്ടുള്ള ഒരു പാസ്സാണ്. അങ്ങനെയാണ് ആ ഒരു പിന്നെ സ്വിച്ച് നടക്കുന്നത്. അങ്ങനെയാണ് അത് അവസാനം പിന്നെ ഡാലോയിലേക്ക് എത്തുന്നതും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് പിറക്കുന്നത്. അപ്പോൾ ഇതും എറിക് ടെൻ ഹാഗ് നടത്തിയ ചേഞ്ചിൻ്റെ ഭാഗമാണ്, ഇത് നമ്മൾ സംസാരിച്ചില്ല. അതായത് പിന്നെ മലേഷ്യ പിൻവലിച്ചുകൊണ്ട് ലിസാൻഡ്രോ മാർട്ടിനസ് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിച്ചയും മഗ്വയറാണ് പിന്നെ ഡിഫൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ലൂക്ക് ഷോ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ഫസ്റ്റ് ഗോളിൽ ലൂക്ക് ഷോ ആ ഒരു യൂഷ്വൽ തൻ്റെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ കളിക്കുന്നതുകൊണ്ട് മുമ്പോട്ട് മൂവ് ചെയ്തിട്ട് ആ ഒരു ക്രോസ് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം LCB ആയിട്ട് കളിക്കുമ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതും കൃത്യമായിട്ടുള്ള ടൈമിലാണ് ആ ഒരു സ്വിച്ചുകളും ട്വീക്കുകളും എറിക് ടെൻ ഹാഗ് നടത്തിയത് എന്നുള്ളത് നമുക്ക് പറയേണ്ടതാണ്. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡ് എടുക്കുന്നതിന് മുമ്പ് ലീഡ്സ് യുണൈറ്റഡിന് ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു. സമവിലിൻ്റെ ഒരു ഷോട്ട് ഡെഹ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നാണ് അത് സംഭവിച്ചിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ നിന്നാണ് ആ ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് യുണൈറ്റഡിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഒരു മിക്സപ്പിനൊടുവിലാണ് അത് സമവിലേക്ക് എത്തുന്നതും സമവിലിൻ്റെ അറ്റംപ്റ്റ് നമ്മൾ കാണുന്നത്. ഡെഹയ അവിടെ യുണൈറ്റഡിൻ്റെ രക്ഷകനാകുന്നതാണ് നമ്മൾ കണ്ടത്. ഡെഹയെ സംബന്ധിച്ചിടത്തോളം 6 സേവുകളാണ് ഈ ഒരു മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. 6 ഷോട്ട്സ് ഓൺ ടാർഗറ്റുകൾ പിന്നെ ലീഡ്സ് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഈ ഒരു സീസണിലെ ഈ ഒരു പ്രീമിയർ ലീഗിൽ ഡെഹയെ സംബന്ധിച്ചിടത്തോളം ജോയിൻറ്റ് മോസ്റ്റ് ആണ്. മറ്റൊരു മത്സരത്തിൽ കൂടി 6 സേവുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പം ഈ ഷ്മൈക്കൽ എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലെജൻഡിൻ്റെ 178 ക്ലീൻ ഷീറ്റ് നമ്പറിൻ്റെ ഒപ്പം ഡെഹയെ എത്തിയിരിക്കുകയാണ് തൻ്റെ 400-ാമത്തെ അപ്പിയറൻസിൽ. അപ്പോൾ അത് ഒരു മികച്ച സംഭവമാണ്, ചെറിയൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിൻറ്റ്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടാൻ സാധിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ മത്സരത്തെക്കുറിച്ചുള്ള പെട്ടെന്നുള്ള റിയാക്ഷൻ. എന്തായാലും ഒരു കാര്യം നമുക്ക് എടുത്തു പറയാൻ പറ്റും, അതിപ്പോൾ കസമീറോ ഇല്ലാത്ത എല്ലാ മത്സരത്തിലും നമുക്ക് പറയേണ്ട ഒരു സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇല്ലാത്തത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. യുണൈറ്റഡിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിൽ സബിറ്റ്സറൊക്കെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു മേജർ മിസ്സാണ് കസമീറോ, അങ്ങനെ മുഴച്ചു നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു മത്സരം 2-0 വിജയിച്ചതോടുകൂടിയിട്ട് ചിലപ്പോൾ പല ആളുകളും അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. മാഞ്ചസ്റ്റർ മാനേജറായിട്ടുള്ള എറിക് ടെൻ ഹാഗ് ഒരു ട്വീക്ക് നടത്തിക്കൊണ്ട് ആ ഒരു പിന്നെ മത്സരം വിജയിച്ചു കയറിയിട്ടുണ്ട്. ഒപ്പം റാഷ്ഫോർഡ് സിന്തിലേറ്റിംഗ് ഫോമിലാണെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഔട്ട് ഓഫ് നോവെയർ ഒരു ബ്രില്യൻ ഹെഡറിലൂടെ അദ്ദേഹം ഗോളടിക്കുമെന്ന് നമ്മൾ കണ്ടു. പക്ഷേ എന്നാൽ പോലും കസമീറോ ഒരു ഹ്യൂജ് മിസ്സാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മറ്റൊരു മത്സരമാണ് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. എന്തായാലും ലീഡ്സ് യുണൈറ്റഡ് ഹ്യൂജ്ലി ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. മോശമല്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുകയും അവർക്ക് ആ ഒരു നല്ലൊരു ഫേസിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ അവർക്ക് ഗോളടിക്കാൻ പറ്റാത്തതിലൊക്കെ അവർ നല്ല രീതിയിൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. പക്ഷേ ഇതാണ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ചാൻസുകൾ എടുത്തില്ലെങ്കിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് 3 പോയിൻറ്റ്സ് നേടിയിരിക്കുകയാണ്. ലീഡ്സ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഗ്നോൺടോക്കൊക്കെ ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ട് സർവീസുകളും കാര്യങ്ങളും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എപ്പോഴൊക്കെ ബോൾ റിസീവ് ചെയ്യുമ്പോഴും ഡേഞ്ചർ പ്രോസസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഹ്യൂജ് ടാലൻ്റ് ആണ് ഗ്നോൺടോക്ക്. ഒരു ബാഗേനാണ് ലീഡ്സ് യുണൈറ്റഡ് സൈൻ ചെയ്തിട്ടുള്ളത്, വെറും 4 മില്യൺ യൂറോസിന് എങ്ങാനുമാണ്. അപ്പോൾ ലീഡ്സിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു മാനേജറിനെ കണ്ടെത്തുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം അവരുടെ സ്ഥിതി എന്ന് പറയുന്നത് 17-ാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. 22 മത്സരങ്ങളിൽ 19 പോയിൻറ്റ്സ് ആണ്. അപ്പോൾ എവർട്ടൺ മേഴ്സിസൈഡ് ഡാർബി എങ്ങാനും വിജയിച്ചു കഴിഞ്ഞാൽ ഈ ലീഡ്സ് യുണൈറ്റഡിന് മുകളിലേക്ക് പോകാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ലീഡ്സ് യുണൈറ്റഡ് ഇത്തിരി പ്രശ്നത്തിലാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു മത്സരത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.